ആറ് സർവകലാശാലകളിലെ വിസികളെ തീരുമാനിക്കാൻ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുകയാണ് ഗവർണർ. കേരള കുഫോസ്, MG, KTU, മലയാളം കാർഷിക സർവകലാശാലകളിലെ VC മാരെ നിർണ്ണയിക്കാനാണ് സമിതി രൂപീകരിച്ചത്. കേരള സർവകലാശാലയ്ക്ക് രണ്ടംഗ സെർച്ച് കമ്മിറ്റിയാണ്. ആ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആ ശ്രീജിത്ത്, വെരി ഗുഡ് മോർണിംഗ്. ആരിഫ് മുഹമ്മദ് ഖാന് ഒരു ഇന്നിങ്സ് കൂടി കിട്ടുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇപ്പോൾ കേരള സർക്കാരിനെതിരെ വീണ്ടും ആ പോർമുഖം തുറന്നിരിക്കുന്നത്. ആറ് സർവകലാശാലകളിൽ VC നിയമനത്തിലുള്ള രണ്ടംഗ സെർച്ച് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ഇതിലിനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് സർക്കാരിൻ്റെ പ്രതികരണമാണ്. എങ്ങനെയാണ് സർക്കാർ പ്രതികരിക്കുക? വിവിധ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റുകൾ അടക്കമുള്ളവർ എങ്ങനെ പ്രതികരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എന്താണ് ഗവർണറുടെ നീക്കത്തിന് പിന്നിൽ ആശ്രയിച്ചത്? അരുൺ, ഗുഡ് മോർണിംഗ്. ഈ കേരളത്തിലെ ആറ് സർവകലാശാലകൾ സ്ഥിരം VC മാരില്ലാതായിട്ട് നാളുകളായി. അപ്പോൾ അത്തരം VC നിർണയത്തിന് വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എന്ന നിലയ്ക്കാണ് നേരത്തെ തന്നെ ഗവർണർ ചാൻസലർ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ സെർച്ച് കമ്മിറ്റി രൂപീകരണം മറ്റും നടത്തിയത്. കേരളയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് നേരത്തെയും തീരുമാനമെടുത്തതാണ്. ഏതാണ്ട് 10 മാസങ്ങൾക്ക് മുമ്പ് തീരുമാനമെടുത്തു. എന്നാൽ സിൻഡിക്കേറ്റും സെനറ്റും സർവകലാശാല പ്രതിനിധിയെ നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഗവർണർ കരുതലോടെയുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഈ ആറ് സർവകലാശാലകളിലേക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച്, ഉദാഹരണത്തിന് കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് മൂന്നംഗ സെർച്ച് കമ്മിറ്റിയാണ് ഈ VC കണ്ടെത്താനായി രൂപീകരിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ രണ്ടംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ സെനറ്റിന്റെ പ്രതിനിധിയുടെ സ്ഥാനം ഒഴിച്ചിട്ടുകൊണ്ട് രണ്ടംഗ പ്രതിനിധിയാണ് കേരള സർവകലാശാലയിലും ഇതര സർവകലാശാലകളിലും ഒക്കെ തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ കേന്ദ്ര സർവകലാശാല കർണാടകത്തിലെ കേന്ദ്ര സർവകലാശാലയിലെ VC ആയ ബട്ടി സത്യനാരായണയും ഒപ്പം തന്നെ ISRO ചെയർമാനായ ഡോക്ടർ എസ് സോമനാഥുമാണ് സെലക്ഷൻ കമ്മിറ്റിയിൽ ഉള്ളത്. സോമനാഥാണ് ഈ സെർച്ച് കമ്മിറ്റിയുടെ കൺവീനർ. അത്തരത്തിൽ ഇത് ആർക്കും എതിർക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് വീണ്ടും ഒരു പോർമുഖം തുറക്കുകയാണ് ഗവർണർ എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം നേരത്തെ കോടതി ഇടപെടലടക്കമുണ്ടായ വിഷയങ്ങളാണ് ഇത്. വീണ്ടും ഈ ആറ് സർവകലാശാലകളിലെ VC നിർണയത്തിനായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ, അതും സർവകലാശാല പ്രതിനിധികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഗവർണർ വീണ്ടും നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ കാലാവധി തീരാൻ പോകുന്നു. ഈ കാലാവധി തീരുന്ന ഘട്ടത്തിൽ വീണ്ടും സർക്കാരിനെതിരെ ഒരു പോർമുഖം തുറക്കുന്നു എന്ന് വേണം കരുതാൻ.